നമുക്ക് ഓരോ വർഷവും രാഷ്ട്രീയ പാർട്ടികൾ അവരുടേതായ ഇൻകം ടാക്സ് സ്റ്റേറ്റ്മെൻറ്റുകൾ കൊടുക്കാൻ ഞങ്ങളുടെ പാർട്ടി ഇലക്ഷൻ കമ്മീഷൻ കൊടുക്കുന്ന കണക്കിലും അതോടൊപ്പം തന്നെ ASCC കൊടുക്കുന്ന കണക്കിലും ഇത്തരം സംഭാവനകളെ സംബന്ധിക്കുന്ന കൃത്യമായ കണക്ക് കൊടുത്തിട്ടുണ്ട്. രാഷ്ട്രീയ നേതൃത്വത്തിന് അത് മേടിക്കാനുള്ള റൈറ്റ് ഉണ്ട്. അവരുടെ പൊളിറ്റിക്കൽ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിന്നും അവർ ഡിറൈവ് ചെയ്യുന്ന പവറാണത്. കാരണം എന്ന് പറഞ്ഞാൽ പാർട്ടി ചുമതലപ്പെടുത്തുമ്പോൾ സംഭാവന കൈപ്പറ്റേണ്ട അവകാശം അവർക്കുണ്ട്. ഡിബേറ്റ് വിത്ത് സ്മൃതി പരുത്തിക്കാട്. ഞാൻ ചോദിക്കുന്നത് എത്ര വാങ്ങി എന്നതിന് കണക്കുണ്ടോ? നിങ്ങൾ സംഭാവന വാങ്ങുമ്പോൾ പകരം നിങ്ങൾ എന്താണ് അവർക്ക് നൽകുന്നത്? ഞാൻ പറയുന്നത് കേൾക്കൂ ദയവായി. ഞാൻ പറയുന്നത് പൂർത്തീകരിക്കാൻ അനുവദിക്കും. നമുക്ക് ഓരോ വർഷവും രാഷ്ട്രീയ പാർട്ടികൾ അവരുടേതായ ഇൻകം ടാക്സ് സ്റ്റേറ്റ്മെൻറ്റുകൾ കൊടുക്കാനുണ്ട്. ഞങ്ങളുടെ പാർട്ടി ഇലക്ഷൻ കമ്മീഷൻ കൊടുക്കുന്ന കണക്കിലും അതോടൊപ്പം തന്നെ ASCC കൊടുക്കുന്ന കണക്കിലും ഇത്തരം സംഭാവനകളെ സംബന്ധിക്കുന്ന കൃത്യമായ കണക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി ഇത്തരം ഒരു കമ്പനിയിൽ നിന്നും കോൺഗ്രസ് നേതാക്കന്മാർ പണം കളക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കണക്ക് തീർച്ചയായിട്ടും ഇലക്ഷൻ കമ്മീഷന് മുമ്പായും ASCക്ക് മുമ്പായും ഉണ്ട്. പക്ഷേ ഇതും അതും തമ്മിൽ കണക്ട് ചെയ്യരുത്. കാരണം എന്ന് പറഞ്ഞാൽ അത് എന്ന് പറയുന്നത് ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ മേടിക്കുന്നതും രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരുടെ മക്കൾ അവരുടെ അധികാരത്തിൻ്റെ ബലത്തിൽ ഇത്തരം കമ്പനികളുണ്ടാക്കി വാങ്ങുന്നത് രണ്ടാണ്. രാഷ്ട്രീയ നേതൃത്വത്തിന് അത് മേടിക്കാനുള്ള റൈറ്റ് ഉണ്ട്. അവരുടെ പൊളിറ്റിക്കൽ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിന്നും അവർ ഡിറൈവ് ചെയ്യുന്ന പവറാണത്. കാരണം എന്ന് പറഞ്ഞാൽ പാർട്ടി ചുമതലപ്പെടുത്തുമ്പോൾ സംഭാവന കൈപ്പറ്റേണ്ട അവകാശം അവർക്കുണ്ട്. അപ്പോൾ അത് സംബന്ധിച്ച കണക്കുകൾ നേതാക്കന്മാരും പാർട്ടിയും വ്യക്തമാക്കും. പക്ഷേ അത് കൃത്യമായി അവർ അഡ്മിറ്റ് ചെയ്തിട്ടുള്ള കാര്യമാണ്. പാർട്ടി സംഭാവന വാങ്ങി, അത് ഇലക്ഷൻ കമ്മീഷൻ കൊടുത്ത കണക്കിലുണ്ട്, ASCC കൊടുത്ത കണക്കിലുണ്ടെന്ന് പറഞ്ഞാൽ ആ പ്രശ്നം അതാണ്. അത് തീർത്തും ട്രാൻസ്പെറൻ്റാണ്. അത് മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ഇതങ്ങനെയല്ല, ഇതിവിടെ മറച്ചു വെക്കാൻ ശ്രമിച്ചതാണ്. ഇവിടെ ശശിധരൻ കർത്ത വളരെ ആസൂത്രിതമായിട്ട് ഇത് അഡ്മിനിസ്ട്രേറ്റീവ് എക്സ്പെൻസിൽ ഉൾപ്പെടുത്തി. വീണ എക്സാലോജിക്ക് കൊടുത്ത പണം, വീണയ്ക്ക് കൊടുത്ത പണം ഞങ്ങളുടെ അഡ്മിനിസ്ട്രേറ്റീവ് എക്സ്പെൻസ് ആണെന്ന് പറഞ്ഞു. പക്ഷേ ഇത് ഇവിടുത്തെ ഇൻകം ടാക്സ് അപ്പലറ്റ് ബോർഡ് അത് പൊളിച്ചു കളഞ്ഞിരിക്കുകയാണ്. അവർ ചോദിക്കുന്നു, നിങ്ങളുടെ കരാറിൽ എഴുതിയിരിക്കുന്നു മെയിൻ്റനൻസും മാനേജ്മെൻറ്റും മാത്രമല്ല, ഇവിടെ ഇവരുടെ ഈ CPM ക്യാപ്സൂളിലെ ഒരു പ്രധാന സാധനം എന്താണെന്നറിയോ? അത് ഈ കാശ് കൊടുത്താലും ചിലപ്പോൾ നമ്മളൊന്നും ചെയ്യേണ്ടി വരത്തില്ല. കാരണം മെയിൻ്റനൻസ് ഇല്ല, മാനേജ്മെൻ്റ് ഇല്ല. പക്ഷെ ഇതിനകത്ത് വേറൊരു വാക്കുകൂടി ഉൾപ്പെട്ടുപോയി. എന്താണെന്നറിയാമോ? സോഫ്റ്റ്വെയറിൻ്റെ ഉൽപ്പാദനം. അതുകൂടി വന്നു കഴിഞ്ഞപ്പോൾ ഇവർക്ക് കണക്ട് ചെയ്യാൻ പറ്റി. ഇവർ ഒരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കുന്നില്ല എന്ന് പറഞ്ഞു. ഡെവലപ്മെൻറ്റ് മാനേജ്മെൻറ്റ് ആൻഡ് പിന്നെ ഡെവലപ്മെൻറ്റ് മെയിൻ്റനൻസ് ആൻഡ് മാനേജ്മെൻറ്റ്. ഇവിടെ ഈ സുരേഷ് കുമാറൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇവർ ഞങ്ങൾക്ക് ഒന്നും തന്നിട്ടില്ല. ഞങ്ങളുടെ ഇതിനെ ഞങ്ങളുടെ ദൈനംദിന പ്രവർത്തനങ്ങളെ മാനേജ് ചെയ്യുന്ന സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാൽ ടാലിയും ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന ഞങ്ങളുടെ ഓൺ സോഫ്റ്റ്വെയറുമാണ്. ഒരു പണിയും എടുത്തിട്ടില്ല. അപ്പം കാശ് കൊടുക്കാനുള്ളൊരു മാർഗം, വൈറ്റ് പണിയാക്കി കൊടുക്കാൻ, കള്ളപ്പണത്തെ വെളുപ്പിക്കാനൊരു മാർഗമാണ് വീണയും കൂട്ടരും നടത്തിയിരിക്കുന്നത്. ഡിബേറ്റ് വിത്ത് സ്മൃതി പരുത്തിക്കാട്.